അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമ്മുടെ ഷോപ്പിൽ സർവീസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചില ആളുകൾക്ക് അറിയുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട് എല്ലാവരും അറിയിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഷോപ്പിൽ ഐഫോൺ ആയിക്കോട്ടെ, ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ടാബ്ലറ്റ്സ് ആയിക്കോട്ടെ, ഐപാഡ് ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ ഷോപ്പിൽ റിപ്പയറിങ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ 2 ടെക്നീഷ്യന്മാർ അവൈലബിൾ ആണ്. ഖത്തറിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരാണ് നമ്മളെ മുന്നിൽ. നിങ്ങളുടെ ഫോണുകൾ, നിങ്ങളുടെ ഐപാഡുകൾ നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ക്ലിയർ ആക്കി തരുന്നതാണ്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് നമ്മൾ നിങ്ങളുടെ ലൊക്കേഷനിൽ എത്തിയിട്ട് നമ്മൾ റിപ്പയർ ചെയ്യുന്നത് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ചെയ്യുന്നതാണ്. നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ ബിന്നും ബ്രാൻഡിൽ നിസാൻ പമ്പിൻ്റെ ഓപ്പോസിറ്റ് അൽ